ഓണമൊക്കെ വരികയല്ലേ, അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് പിങ്ക് പാലട പ്രഥമൻ ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് അടുപ്പ് കത്തിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിൻ്റെ നിറമൊന്ന് മാറി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പഞ്ചസാര കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാൽ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കപ്പ് ചവ്വരി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ചെടുത്തതാണ്. ഇനി അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നത് അടയാണ്. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ അടയാണ്. ഉണക്കലരി ഉപയോഗിച്ചുണ്ടാക്കിയ അട. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു വലിയ കപ്പ് അട ഉണ്ടാവും. നമ്മൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി അതൊന്ന് വേകട്ടെ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന അടയ്ക്ക് കുറച്ചുകൂടെ രുചി കൂടുതലായിരിക്കും. അത് നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അട ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. സംശയമുള്ളവർ അത് നോക്കിയാൽ മതിയാവും. നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അടയെല്ലാം കൂടെ അതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 1 കപ്പ് പാലൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 കപ്പ് പഞ്ചസാരയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് മധുരം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പാലട അങ്ങനെ തിളച്ച് ലാസ്റ്റ് സ്റ്റേജായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി നോക്കാം. അത് അടയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പായസത്തിൻ്റെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമുക്ക് ഈ പായസത്തിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് വിതറി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പിങ്ക് പാലട പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് നമുക്ക് സദ്യയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു ദിവസം കാണാം. ബൈ.